അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാന ആദരവുള്ള ഉസ്താദ് അവർഗളെ, സയ്യദ് അവർഗളെ, അതുപോലെ വേദിയിലിരിക്കുന്ന സംഘടനാ നേതാക്കൾ, പ്രവർത്തകർ, സുഹൃത്തുക്കൾ, SEDC യുടെ 15-ാം വാർഷികം ഒരു വർഷത്തോളമായി സ്ഫട്ടിക സംഭ്രമത്തിൻ്റെ ഭാഗമായി 15 കാര്യക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമായി നടന്ന ദേർലകട്ട് റേഞ്ചിൻ്റെ ഇന്നലെ ട്രെയിനിങ് ക്ലാസ്സുകൾ ഉസ്താദുമാർക്കും മാനേജ്മെൻറ്റ് മെമ്പർമാർക്കും, ഇന്ന് നടന്ന ഐതിഹാസികമായ SBS റാലിയും, അതോടൊപ്പം ജില്ലയിൽ തന്നെ വന്ന 17 റേഞ്ചുകളുടെ കുട്ടികളുടെ ആകർഷണീയമായ SBS റാലിയും, ഈ ദേർലകട്ട മണ്ണിൽ വെച്ചു SBSൻ്റെ മംഗളൂർ ജില്ലാ സമിതിക്ക് രൂപീകരണം നൽകുകയുണ്ടായിരുന്നു. അൽഹംദുലില്ലാഹ്, അല്ലാഹു തആല ബറക്കത്ത് ചെയ്യുമാറാവട്ടെ. വിശദമായി പറയാൻ വേണ്ടി ബഹുമാനപ്പെട്ട സൈനി ഉസ്താദ് ഇവിടെ ഉണ്ട്. മഗരിബിൻ്റെ ശേഷം ബഹുമാനപ്പെട്ട റാഫി അഹ്സനി ഉസ്താദ് കാന്തപുരവും ഇവിടെ എത്തുന്നുണ്ട്. അൽഹംദുലില്ലാ. അതുകൊണ്ട് ഈ സമയത്ത് എനിക്ക് നിങ്ങളെ ഓർമ്മപ്പെടുത്താനുള്ളത്, ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഉസ്താദുമാർ അല്ലെങ്കിൽ മദ്രസ പ്രസ്ഥാനത്തിൻ്റെ 15-ാമത്തെ വാർഷികത്തിൻ്റെ മഹാസമ്മേളനം അടുത്ത നവംബർ 12 ശനിയാഴ്ച മംഗലാപുരത്തിൽ വെച്ച് നടക്കുമ്പോൾ ഈ നാട്ടിൽ ഒരുമിച്ച് കൂടിയ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകളെയും ആ സമ്മേളനത്തിൽ എത്തിക്കണമെന്ന് മാത്രം ഈ സമയത്ത് നിങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. ഇൻഷാ അല്ലാ, അല്ലാഹു തൗഫീഖ് ചെയ്തെങ്കിൽ ശനിയാഴ്ച എന്ന 11 മണിക്ക് കർണാടകയും അതുപോലെ കാസർഗോഡ് ജില്ല അടക്കമുള്ള എല്ലാ ഉസ്താദുമാരും, ആയിരക്കണക്കിലുള്ള ഉസ്താദുമാർ 11 മണിക്ക് ബാവുട്ടകുട്ട പള്ളിയിലെത്തി മനോഹരമായ ഉസ്താദുമാരുടെ റാലി, പല റാലികളും ഞങ്ങൾ കണ്ടവരാണ്. കുട്ടികളുടെ SBS റാലി ഇവിടെ നടന്നു, SSFൻ്റെ റാലി എല്ലാ വർഷവും മീലാദ് റാലി മംഗലാപുരത്ത് വെച്ച് നടന്നുകൊണ്ടിരിക്കുന്നു. ആദ്യമായി കർണാടകത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി നമ്മെ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഉസ്താദുമാർ അവർ കമ്മീസ് ധരിച്ച് തലകെട്ട് കെട്ടി സമസ്തയുടെ പതാകയും ഏറ്റുവാങ്ങി ആ മംഗലാപുരത്തെ ടൗണിൽ കൂടി നടന്നു പോകുന്ന മനോഹരമായ ആ ഒരു ഉസ്താദുമാർ മുഅല്ലിം മസീറ, നിങ്ങളെല്ലാവരും അത് കാണാൻ വേണ്ടി സാക്ഷിയാവണം. അത് 11 മണിക്ക് ഇൻഷാല്ല ബാവുട്ടകുട്ടയിൽ കൂടി ലോഹറു ബാങ്കോട് കൊടുത്ത ആരംഭിക്കുന്ന റാലി ഇൻഷാ അല്ലാ 2 മണിക്ക് ടൗൺ ഹാളിൽ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ തൻവീർ ശേഠ് ഉദ്ഘാടനം ചെയ്യുന്ന ആ ശൈക്ഷണിക സമാവേശത്തെ സെമിനാറിൻ്റെ അതോടുകൂടെ ഒരുപാട് ആളുകൾക്ക് അവാർഡ് കൊടുക്കാനുള്ള ആ ഒരു ചടങ്ങിൽ വെച്ച് നാം എല്ലാവരും അവരുടെ മുമ്പിൽ ടൗൺ ഹാളിൽ എത്തേണ്ടതുണ്ട്. 4 മണിക്ക് ഇൻഷാ അല്ലാ ബഹുമാനപ്പെട്ട ഒരുപാട് ആലിമിങ്ങൾ, സുന്നി ജമിയത്തുൽ മുഅല്ലിമീന്റെ എല്ലാമെല്ലാമായ അതിൻ്റെ കേന്ദ്ര പ്രസിഡന്റ് ബഹുമാനപ്പെട്ട സയ്യിദ് അലി ബാഫഖി തങ്ങൾ അധ്യക്ഷം വഹിക്കുന്ന, നമുക്കെല്ലാമായ സുൽത്താനുൽ ഉലമ, അതുപോലെ തുടങ്ങിയ ഖലീൽ തങ്ങൾ, ബഹുമാനപ്പെട്ട താജു ശരി അലിക്കുഞ്ഞു ഉസ്താദ് തുടങ്ങിയ, പേരുടെ ഉസ്താദ് തുടങ്ങിയ ഒരുപാട് മഹാന്മാർ ഒരുമിച്ച് കൂടുന്ന മഹാസമ്മേളനം കർണാടകയുടെ ചരിത്രത്തിൽ, കർണാടക യാത്രയുടെ സമാപനം കഴിഞ്ഞ് 2 കൊല്ലങ്ങൾ കഴിഞ്ഞ്, 2 കൊല്ലത്തിന് മുമ്പുള്ള നവംബർ 2 കർണാടക യാത്രയുടെ സമാപനം മംഗലാപുരത്ത് നെഹ്റു മൈതാനിൽ നടന്നത്. ആ സമ്മേളനം ഓർമ്മിപ്പിക്കുന്ന നിലക്ക് ഇൻഷാ അല്ലാ നവംബർ 12 അതിൻ്റെ ഒരു വാർഷികം എന്ന നിലക്ക് ഈ SEDC യുടെ 15-ാമത്തെ വാർഷികത്തിൻ്റെ മഹാസമ്മേളനം നടക്കാൻ പോവുകയാണ്. SEDC എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഅല്ലിമീങ്ങൾ, നമ്മുടെ മദ്രസയിൽ പ്രവർത്തിക്കുന്ന ഉസ്താദുമാർ, അതുപോലെ മദ്രസകൾ, ഇതുപോലെയുള്ള മദ്രസകൾ കർണാടകത്തിൽ 1000-2000 വരുന്ന മദ്രസകൾ, അതിൽ പഠിപ്പിക്കുന്ന 3000 വരുന്ന ഉസ്താദുമാർ, അതിൽ പഠിച്ചും കൊണ്ടിരിക്കുന്ന 100,000 വരുന്ന കുട്ടികൾ, അവരുടെ അഭിവൃദ്ധിക്കായി ഇവിടെ പ്രവർത്തിച്ചും കൊണ്ടിരിക്കുന്നു 15 വർഷമായി. നമ്മുടെ കർണാടകയിലുള്ള എല്ലാ മദ്രസയിലും പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, അവർക്ക് അതിലുള്ള എത്തിയും കുട്ടികൾക്ക് ഫ്രീ ആയിട്ട് കിതാബ് വിതരണം ചെയ്യുകയും അവരുടെ പരീക്ഷ ഫീസ് അടക്കുകയും അതുപോലെ എത്തിയും കുട്ടികൾക്ക്
ഫ്രീ ആയിട്ട് കിതാബ് കൊടുത്തു, അതുപോലെ പെൻഷന് കൊടുത്തു, മുഅല്ലിമികൾക്ക് ക്ഷേമനിധി കൊടുത്തു, തുർത്ത് പരിഹാരം കൊടുത്തു. ഈ രൂപത്തിൽ മുഅല്ലിമികളെയും മദ്രസയുടെ ക്ഷേമത്തിന് വേണ്ടി കാര്യാചരണമാക്കിക്കൊണ്ടിരിക്കുന്ന SEDC മുഅല്ലിമികളുടെ മദ്രസ പ്രസ്ഥാനത്തിന്റെ സംഘടന ഇൻഷാല്ലാ അതിന്റെ 15th വാർഷികം വലിയ നിലക്ക് കൊണ്ടാടാൻ വേണ്ടി ഉദ്ദേശിച്ചിരിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് എന്റെ വാക്കിന് വിരാമം. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും.